ഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വസ്തുതകൾ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രത്യേകിച്ച് ഇഗ്നോയിലെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ഹോമോജീനിയസ് ഗ്രൂപ്പല്ല, മറിച്ച് ഹെറ്ററോജീനിയസ് ഗ്രൂപ്പാണ്. വിവിധ പ്രായത്തിലുള്ളവർ 18 വയസ്സ് മുതൽ 80, 90, 95 വയസ്സ് വരെ ഉള്ള എല്ലാവരും ആബാല വൃദ്ധ വ്യക്തിത്വങ്ങൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഉണ്ടായി പോകുന്ന ചില സങ്കടകരമായ വസ്തുതകൾ ഇനി മേലാൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഒരു പ്രൊഫഷണൽ കൗൺസിലർ എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ നമുക്ക് കൃത്യമായി പ്രതിപാദിക്കാനുള്ളത് 10 കാര്യങ്ങളാണ്. പൊതുവെ മാർക്ക് ലിസ്റ്റുകൾ, നമ്മൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ എടുക്കും, ആ അഡ്മിഷൻ എടുത്തതിന് ശേഷം നമ്മൾ പഠനവുമായി മുന്നോട്ട് പോകും. ആ പഠനവുമായി മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയാണ് 95% ആശ്രയിക്കുക. സുഹൃത്ത് എന്ന് പറയുന്നത് സമപ്രായക്കാരനാണ്, അതേ അനുഭവമുള്ള വ്യക്തിയാണ്. ആ അതേ അനുഭവമുള്ള വ്യക്തിയുമായി നമ്മൾ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുറുക്കുവഴികൾ നമ്മൾ അന്വേഷിക്കും. ആ കുറുക്കുവഴികൾ അന്വേഷിക്കുമ്പോൾ കുറുക്കുവഴികളിലേക്ക് പോയി കുറുക്കുവഴിക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തി ഒരു തീർച്ചയായും ഒരു പ്രൊഫഷണൽ കൗൺസിലർ ആവില്ല, മറിച്ച് അയാൾ ഒരു ബിസിനസ്സുകാരനായിരിക്കും. ബിസിനസ്സുകാരൻ്റെ യഥാർത്ഥ നോട്ടം വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അയാൾ അയാളുടെ ആവശ്യപ്രകാരം അയാൾക്ക് വേണ്ടി വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങളെ ഒരു ഇരയായി കണ്ടുകൊണ്ട് അയാൾ അയാളുടെ കാര്യങ്ങൾ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കും. നിങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് ഇത് തന്നെയാണ് നല്ലത് എന്നുള്ള അർത്ഥത്തിൽ മുന്നോട്ട് പോകും. ഈ ഒരു പ്രാരംഭ അവസ്ഥ മുന്നിൽ വച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ലൈവ് ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യമുണ്ടെങ്കിലും എനിക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. ചാറ്റിനുള്ള റിപ്ലൈ ഈ സൈമൾട്ടേനിയസ്ലി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പുതിയതായി കയറി വരുന്നവർക്ക് വേണ്ടി ഞാൻ ആമുഖം പറയാം. ഒരു അഡ്മിഷൻ, അത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേണമെങ്കിലും ആയിക്കോട്ടെ, ആ അഡ്മിഷൻ എടുത്തതിന് ശേഷം തുടർന്ന് പഠിക്കുമ്പോൾ നമ്മൾ 3 കൂട്ടരെയാണ് ആശ്രയിക്കുക. ഒന്ന്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സമപ്രായത്തിലുള്ള കൂട്ടുകാർ. അവർ തരുന്ന മെസ്സേജസ് നമ്മുടെ അതേ അനുഭവമുള്ള മെസ്സേജ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ചെന്ന് ചാടിയ, അവർ ചെന്ന് പെട്ടിട്ടുള്ള മറ്റ് ചില സംഗതികളായിരിക്കും. രണ്ടാമത് നമ്മൾ പോകുന്നത് ഓരോ ടൗണിലും പെട്ടിക്കട പോലെ മുളച്ചു പൊന്തിയിട്ടുള്ള കൗൺസിലേഴ്സ് എന്നുള്ള പേരിൽ നമ്മൾ നടത്തുന്ന കുറെ കോമാളിത്തരങ്ങളുണ്ട്. കൗൺസിലേഴ്സ് എന്നുള്ള പേരിൽ നടത്തുന്ന കുറെ ആളുകളുണ്ട്, പെട്ടിക്കടകൾ പോലെ. അവരെല്ലാം കൺസൾട്ടൻസികളാണ്. അവർ വാടക കൊടുത്ത് ബിൽഡിങ്ങിൽ മുറിയെടുത്ത് അവർ ബിസിനസ് നടത്തുകയാണ്. അപ്പൊ നിങ്ങളെ ഒരു ഇര പോലെ അവർ കണക്കാക്കും. അവർ കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയും, തമിഴ്നാട്ടിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയും, കർണാടകയിലുള്ള യൂണിവേഴ്സിറ്റി, ലോകം മുഴുവനുമുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം ഒരു കുടക്കീഴിൽ വെച്ച് ബിസിനസ് നടത്തുന്നവരാണ് അവർ പൂർണ്ണമായും. അങ്ങനെ ഉള്ളവർ നമ്മുടെ ഇടയിൽ ഉണ്ട്. അപ്പൊ അവരിലും നിന്നും കൃത്യമായ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും. മൂന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് മുറി വൈദ്യന്മാർ. 10 ദിവസത്തെ ഒരു ഓൺലൈൻ ട്രെയിനിങ് കിട്ടിയതിനു ശേഷം കാശു വാരാം എന്നുള്ള അർത്ഥത്തിൽ കൗൺസിലേഴ്സിന്റെ കോട്ട് ഇട്ടുകൊണ്ട് വരുന്ന കുറെ കോമാളികൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ അടുത്തേക്കും പോയി നിങ്ങളുടെ ജീവിതം പറ്റിക്കപ്പെടാം. ഈ 3 കൂട്ടരിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ തരുന്ന ഒരു ഔദ്യോഗികമായ ഇൻഫർമേഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. 10 കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. കൃത്യമായി ഇത് മനസ്സിലാക്കുക, വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അല്ല ഒരിക്കലും ഇത് സംസാരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം പച്ച മലയാളത്തിൽ കോഞ്ഞാട്ടയാകാതിരിക്കാൻ, കുരുക്കിൽ ചെന്ന് കുടുങ്ങാതിരിക്കാനുള്ള 10 നിർദ്ദേശങ്ങളാണ് ഞാൻ നൽകുന്നത്. ഒരു കാരണവശാലും ഇത് ഉപദേശമല്ല. ഒരു കൗൺസിലർ, ഒരു അക്കാഡമിക് കൗൺസിലർ, ഒരു പ്രൊഫഷണൽ കൗൺസിലർ ഒരു കാരണവശാലും അഡ്വൈസ് തരികയില്ല. അഡ്വൈസ് തരലല്ല ഞങ്ങളുടെ പണി, മറിച്ച് ചോയ്സസ് മുന്നിൽ ഇട്ട് തരികയാണ്.
എന്നുള്ള ചോയ്സ്. അത് ചെയ്താൽ ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്യാം. ബി ചെയ്താൽ ഇന്നതും ചെയ്യാം, ഇന്നതും ചെയ്യാം, ഇന്നതും ചെയ്യാം. സി ചെയ്യുകയാണെങ്കിൽ ഇതും കിട്ടും, അതും കിട്ടും, അതിനപ്പുറത്ത് അതും കിട്ടും. അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ കുറെ ഓപ്ഷൻസ് വെച്ച് തന്ന് അതിൽ നിന്ന് നിങ്ങളെ പര്യാപ്തമാക്കി, നിങ്ങളെ ശാക്തീകരിച്ച്, നിങ്ങൾ അതിൽ നിന്ന് ഒന്ന് ചൂസ് ചെയ്യുമ്പോഴാണ് അത് നിങ്ങളുടെ പ്രോഡക്റ്റായി മാറുക. അങ്ങനെയുള്ള നിങ്ങളുടെ പ്രോഡക്റ്റ് ആക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എന്നുള്ള ഒരു എം എസ് സി കൗൺസിലിംഗ് ആൻഡ് ഫാമിലി തെറാപ്പിസ്റ്റ് വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ വർത്തമാനം പറയുന്നത്. താങ്കൾക്ക് എം നോട്ട്സിന്റെ ഈ വീഡിയോയിലേക്ക് സഹൃദയം സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വീഡിയോ പൂർണ്ണമായി കാണണം, അത് നിങ്ങളുടെ ആവശ്യമാണ്. 10 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. സമയം എത്ര വേണമെങ്കിലും പൊയ്ക്കോട്ടെ, സമയം നമുക്കൊരു പ്രശ്നമല്ല. 10 കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, സർട്ടിഫിക്കറ്റുകൾ, നിങ്ങൾ താലോലിച്ച് വാങ്ങുന്ന സർട്ടിഫിക്കറ്റുകൾ നിങ്ങളെ പറ്റിക്കും. നല്ല സർട്ടിഫിക്കറ്റുകൾ നേടിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റവും ഉയർച്ചയും ആയിരിക്കും. നല്ല ജോലി, നല്ല പ്രൊഫഷണൽ ഗ്രോത്ത്, ജോലി മാത്രമല്ല ആ ജോലിയിൽ നിന്നുള്ള ഡെവലപ്മെന്റ്, ജീവിതം തന്നെ ശോഭനമായി മാറും. ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം കയറി വരും. ഇത് മാന്ത്രികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരു ജാലവിദ്യയല്ല. ഇവിടെയെല്ലാം നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് ആണ് പ്രധാനമായി ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ മെന്റൽ ഹെൽത്ത്, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മാനസിക ആരോഗ്യമാണ് ഇവിടെയെല്ലാം ഉള്ളത്. കുറുക്കുവഴി അന്വേഷിച്ചു പോയി കുടുങ്ങിപ്പോകും നിങ്ങൾ. ഷോർട്ട് കട്ട് ഒരിക്കലും അല്ല. സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുമ്പോൾ, മാത്തമെറ്റിക്സ് പഠിക്കുമ്പോൾ സോൾവ് ദി പ്രോബ്ലം, സോൾവ് ദി പ്രോബ്ലം, പ്രശ്നം പരിഹരിക്കുക, ലഘൂകരിക്കുക, ലഘൂകരിക്കുക എന്നാണ് നമ്മെ പൂർണ്ണമായി പഠിപ്പിച്ചത്. 4 ക്ലാസ് മുതൽ നമ്മെ പഠിപ്പിക്കുന്നതാണ് ലഘൂകരിക്കുക, ലഘൂകരിക്കുക, സോൾവ് ദി പ്രോബ്ലം, സോൾവ് ദി പ്രോബ്ലം. പക്ഷേ ബഹുഭൂരിപക്ഷം പേരും നമ്മൾ എന്ത് ചെയ്യും? പ്രശ്നങ്ങളെ കുന്നുകൂട്ടി വെച്ച് അവസാനം ഒന്നിനും കൊള്ളാത്ത ഒരു രൂപത്തിലേക്ക് മാറിപ്പോകും. മാർക്ക് കുറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ആകെ ബുദ്ധിമുട്ടിലാകും. നിങ്ങൾക്ക് പേരിന് ഡിഗ്രിയുണ്ട്, പക്ഷേ മാർക്ക് കുറഞ്ഞു, ഒരു രക്ഷയുമില്ല. പേരിന് നിങ്ങൾക്ക് പി ജി ഉണ്ട്, പക്ഷേ മാർക്ക് കുറഞ്ഞു. അതിന് കാരണങ്ങൾ 10 എണ്ണമാണ്. ആ 10 എണ്ണമാണ് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ വീട്ടുകാർക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആവശ്യമായിട്ടുള്ള 10 സന്ദേശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഒരു പ്രൊഫഷണൽ അക്കാഡമിക് കൗൺസിലറെ, ഒരു പ്രൊഫഷണൽ മെന്റൽ ഹെൽത്തിന്, മെന്റൽ ഹെൽത്ത് കൗൺസിലറിന്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുരുവായി നിങ്ങൾ കാണേണ്ടതുണ്ട്. അദ്ദേഹവുമായി നിങ്ങൾ നിരന്തരം ബന്ധപ്പെടേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷണൽ ഏജന്റ് അല്ല ആവശ്യം, ഒരിക്കലും ഒരു എഡ്യൂക്കേഷണൽ ഏജന്റ് അല്ല ആവശ്യം. മറിച്ച് നിങ്ങൾക്ക് ഒരു പിതാവിന്റെ സ്ഥാനത്ത്, നിങ്ങൾക്ക് ഒരു ഗുരുവിന്റെ സ്ഥാനത്ത് ഒരു മെന്ററിനെയാണ് ആവശ്യം. അതും പ്രൊഫഷണൽ എഡ്യൂക്കേറ്റർ ആയിരിക്കണം. നമ്പർ 1, ആ പ്രൊഫഷണൽ എഡ്യൂക്കേറ്റർ മുമ്പേ പറന്ന പക്ഷിയായിരിക്കണം. മുമ്പേ പറന്ന് ആ ലോകം മുഴുവനും മനസ്സിലാക്കിയ ഒരു വ്യക്തിക്കാണ് നിങ്ങളെ കൃത്യമായി ഗൈഡ് ചെയ്യാൻ പറ്റുക. ഇതൊരു ഗൈഡൻസ് പ്രക്രിയയാണ്, വഴി കാണിക്കൽ പ്രക്രിയയാണ്. വഴി കാണിക്കൽ പ്രക്രിയയിൽ ഊഹത്തിൽ വഴി പറഞ്ഞാൽ പറ്റില്ലല്ലോ, അത് മുമ്പേ സഞ്ചരിച്ച ഒരു വ്യക്തിയായിരിക്കണം. സ്വാഭാവികമായും അങ്ങനെയുള്ള എഡ്യൂക്കേഷണൽ കൗൺസിലേഴ്സ് നിങ്ങൾക്ക് തരുന്ന 10 കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അത് പ്രസക്തമാകുന്നത് എന്ന് ഞാൻ കൃത്യമായി താങ്കളെ ബോധിപ്പിക്കാം. കൃത്യമായി ബോധിപ്പിക്കാനുള്ളത് വളരെ സിമ്പിളാണ്. ഇഗ്നോ പരീക്ഷകൾ വളരെ എളുപ്പമാണ്. ഇഗ്നോ പരീക്ഷകൾ വളരെ എളുപ്പമാണ്. നീഡ് ഓഫ് ദ പ്രൊഫഷണൽ കൗൺസിലറാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ താങ്കൾ കൂളായി റിലാക്സ് ആയി ഈ വീഡിയോ പൂർണ്ണമായി കാണുക. 100% പാസും ഏ ഗ്രേഡും കിട്ടുന്ന ഒരു വിദ്യാഭ്യാസ പ്രക്രിയ ഉണ്ടോ, ആ വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ മാത്രമേ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ 4 കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. ഒന്ന്, നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റ്, വ്യക്തിത്വ വികസനം, അതുപോലെ തന്നെ പ്രൊഫഷണൽ ഗ്രോത്ത്, ഫാമിലി അപ്ലിഫ്റ്റ്മെന്റ്, സന്തോഷം, അഥവാ കൂടുമ്പോൾ ഇൻപമുണ്ടാകുന്ന ഒരു കുടുംബമായി മാറണം. ഈ ഇത്രയും സംഗതികളുമായി ബന്ധപ്പെട്ടുള്ളത് നിങ്ങളുടെ ഇഗ്നോ പരീക്ഷകളാണ്.
നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇഗ്നോ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ടതും ഇഗ്നോയുടെ പരീക്ഷകൾ എന്താണ് എന്നും അഡ്മിഷൻ എങ്ങനെയാണ് പ്രക്രിയ എന്നുള്ളതുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പല തരത്തിലുള്ള നിർദ്ദേശങ്ങളായി നൽകുന്നത്. ഇഗ്നോ പരീക്ഷകൾ വളരെ വളരെ ലളിതമാകാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യണം, 90% കൂടുതൽ മാർക്കുകൾ വാങ്ങണം. ഇഗ്നോയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് പ്രോജക്റ്റ്, ഡിസർട്ടേഷൻ, ഫീൽഡ് വർക്ക് ജേർണൽസ്, ഇന്റേൺഷിപ്പ് റിപ്പോർട്ട്. അത് ഓൺലൈൻ മോഡിലാണെങ്കിലും ശരി, ഓഫ്ലൈൻ മോഡിലാണെങ്കിലും ശരി, അവ കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട വളരെ വലിയ ചില നിർദ്ദേശങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. അതിനുള്ള ഏതാനും ടിപ്സുകളും ഏതാനും വസ്തുതകളുമാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇഗ്നോയുടെ അഡ്മിഷൻ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷനും റീരജിസ്ട്രേഷന്റെയും ഡേറ്റ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നു. അഡ്മിഷന് മുമ്പും ചില കാര്യങ്ങൾ, ഈ 10 കാര്യങ്ങൾ പരീക്ഷയോടനുബന്ധിച്ചും അഡ്മിഷനോടനുബന്ധിച്ചും ഉള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ഇവയെ കൃത്യമായി മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും സുപ്രധാനമായ സംഗതിയാണ്. ഒരു കാര്യം, റെഗുലർ വിദ്യാലയങ്ങൾ പോലെയല്ല, റെഗുലർ വിദ്യാഭ്യാസം പോലെയല്ല, ഫേസ് ടു ഫേസ് പോലെയല്ല ഇഗ്നോ പോലുള്ള ഒരു സ്ഥാപനങ്ങൾ. ഞാൻ ആദ്യമേ പറയട്ടെ, ലോകത്ത് ഏറ്റവും ദി ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയെ മാതൃകയാക്കിക്കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലും ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയുടെ അതേ മോഡലിലല്ല പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അകത്തും ചില പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്ത് പരീക്ഷ നടക്കുന്നില്ല, കൃത്യമായ രീതിയിൽ അസൈൻമെന്റ് നടക്കുന്നില്ല, അനാവശ്യമായിട്ടുള്ള ഫീസുകൾ ഈടാക്കുന്നു. നല്ല ഗംഭീരമായ പുസ്തകങ്ങളാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നത് പോലും ഘടനാപരമായി ഇനിയും അവർ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. തോന്നിയതുപോലെ അവർ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി ഏതാണ് എന്ന് ഞാൻ പറയുക, നാക്ക് ഉത്തരം തന്നിട്ടുള്ള ആ ഉത്തരമാണ്. നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിൽ ഇഗ്നോയ്ക്ക് നൽകിയിരിക്കുന്നത് നാക്കിന്റെ ടോപ്പസ്റ്റ് റാങ്ക് ആയിട്ടുള്ള A++ റാങ്ക് ആണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ഇനിയും നാക്ക് നോക്കിയിട്ട് പോലുമില്ല, റാങ്കിനെ പരിഗണിച്ചിട്ട് പോലുമില്ല. ഞാൻ വളരെ തീക്ഷ്ണമായ ഭാഷയിലാണ് പറയുന്നത്, നാക്കിന്റെ പരിശോധനയ്ക്ക് അത് വിധേയമായിട്ടില്ല. അത് ജനിച്ച് വീണ് പിച്ച വയ്ക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഓടിക്കൊണ്ടിരിക്കേണ്ട ഒരു യൂണിവേഴ്സിറ്റി തരേണ്ട ആ ഇൻഫർമേഷൻസ് നമുക്ക് പിച്ച വച്ച് പിറന്ന കുഞ്ഞ് ഒരിക്കലും അത് നമുക്ക് ഫ്രൂട്ട്സ് നൽകില്ലല്ലോ. ആ ഒരു കമ്പാരിസൺ വളരെ വലുതാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹുസൈൻ ബോൾട്ട്, ഇവിടെ പിച്ച വച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ്, ഇവ തമ്മിലുള്ള അന്തരം വളരെ വളരെ വലുതാണ്. ഇതിന്റെ ഇടയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന 1000 പേരിൽ നിന്ന് ഒരു 100 പേരാക്കി ചുരുക്കി, അതിനെ 10 പേരാക്കി ചുരുക്കി, അവർ ചെയ്തിട്ടുള്ള പ്രാക്ടീസുകളാണ് ഒരു ഹുസൈൻ ബോൾട്ടിനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ആ പ്രാക്ടീസം ഉള്ള യൂണിവേഴ്സിറ്റി നാക്ക് A++ നൽകിയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഇഗ്നോ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ റെഗുലർ യൂണിവേഴ്സിറ്റി പോലെയല്ല ഇഗ്നോ പോലുള്ള സ്ഥാപനങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്. അത് ആഴത്തിൽ മനസ്സിലാക്കി 1x1 കൈകാര്യം ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഈ ഒരു സുപ്രധാനമായ സംഗതി, മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ഓഫ് BSc, BA, BCom, BCA പ്രോഗ്രാമുകൾക്ക് ഇഗ്നോ നൽകുന്നത് ചില എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഉണ്ട്, കോർ കോഴ്സസ് ഉണ്ട്, ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്ടീവ്സ് ഉണ്ട്. ഇവ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം മൊത്തം താറുമാറാകും. താറുമാറായാൽ പിന്നെ സംഭവിക്കുക, നിങ്ങൾ തറുതല വർത്തമാനമായിരിക്കും പറയുക. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിന്റെ ശൈലി തന്നെ, നിങ്ങളുടെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിക്കുന്നതാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കോഴ്സ്. വിദ്യാഭ്യാസത്തിന്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് നിങ്ങളുടെ സ്വഭാവവുമായി അങ്ങേയറ്റം ബന്ധമുണ്ട് എന്ന് കൃത്യമായി മനഃശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്കുക. വിദ്യാഭ്യാസ കാര്യം കുട്ടിക്കളി അല്ലേ അല്ല. കുറുക്കു വഴി അന്വേഷിച്ച് പോകുന്നവർ അബദ്ധത്തിൽ ചെന്ന് ചാടി. എനിക്ക് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ലഭിച്ചിട്ടുള്ള ആയിരക്കണക്കില്
വാട്സപ്പ് സന്ദേശങ്ങളുടെ ആകത്തുകയാണ് ഇന്നത്തെ ഈ വീഡിയോ. ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സംഭവിച്ചു പോയ അബദ്ധങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ അബദ്ധങ്ങൾ നിങ്ങൾക്ക് സുബദ്ധമായി മാറാൻ, പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണാനാണ് ഞാൻ ഈ 10 കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, റെഗുലർ കോഴ്സസ് പോലെ അല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെ ഒരു അക്കാദമിക് കൗൺസിലർ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ഒരു നേരിട്ട് മുഖാമുഖം വന്ന് നിങ്ങൾക്ക് ഓരോ പീരീഡിലും കാര്യങ്ങൾ വന്ന് പറഞ്ഞു തരുന്നില്ല. പക്ഷേ അത്തരത്തിൽ പറഞ്ഞു തരാൻ ഇഗ്നോ പോലുള്ള സ്ഥാപനത്തിന് ചില പരിമിതികളും ഉണ്ട്. കാരണം നമ്മൾ എല്ലാവരും തന്നെ പല മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. ചിലപ്പോൾ നമ്മൾ ഒരു വിദ്യാർത്ഥി ആയിരിക്കാം, ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരിക്കാം, കുടുംബശ്രീ പ്രവർത്തകയായിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ഒരു സയന്റിസ്റ്റ് ആയിരിക്കാം, ഒരു ബസ് കണ്ടക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോക്കോമോട്ടീവ് പൈലറ്റ് ആയിരിക്കാം, നമ്മൾ നാനാ തുറയിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് മാനേജർ, അധ്യാപകൻ, അങ്ങനെ പല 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 മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊഴിൽപരമായ സമുന്നതിക്ക് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ അഭിരുചിക്ക് വേണ്ടി, ഒരു അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം നേടുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തേഡ്സ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നിർബന്ധമായും ഒരു അഡീഷണൽ നീഡ്, അഡീഷണൽ സപ്പോർട്ട്, നീഡ് ഓഫ് ദ പ്രൊഫഷണൽ കൗൺസിലർ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് വീണ്ടും വീണ്ടും ഞാൻ സ്ഥാപിക്കുന്നു. ഏതെങ്കിലും ഒരു മുറി വൈദ്യന്റെ കയ്യിൽ നിങ്ങൾ ചെന്ന് നിങ്ങൾ ചെന്ന് കുടുങ്ങരുത്, കുറുക്കു വഴി അന്വേഷിച്ച് പോകരുത്. സർട്ടിഫിക്കറ്റുകൾ നമുക്ക് വിലയില്ലാതാക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങൾ ഒരു പി ജി ചെയ്യുന്ന വ്യക്തി, 49% നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ പാസ്സാണോ? പാസ്സാണ്. 50% ഉണ്ടെങ്കിലേ പി എസ് സി എഴുതാൻ പറ്റുകയുള്ളൂ. 55% മാർക്കുണ്ടെങ്കിലേ പി എച്ച് ഡി ചെയ്യാൻ പറ്റുകയുള്ളൂ. 55% മാർക്കുണ്ടെങ്കിലേ നെറ്റ് ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇപ്പോൾ എം കോം എടുത്ത ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് 50% മാർക്കില്ല. സ്വാഭാവികമായും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് എത്തിപ്പെടണം. അപ്പൊ ലക്ഷ്യപൂർത്തീകരണത്തിന് എത്തണമെങ്കിൽ നിങ്ങൾക്ക് 55% മാർക്കുള്ള, 50% ഉണ്ടെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ അധ്യാപകനാകാം, 55% ഉണ്ടെങ്കിൽ നെറ്റ് എഴുതാം, 50% മാർക്കുണ്ടെങ്കിൽ നെറ്റ് എഴുതാൻ പറ്റില്ല, പി എച്ച് ഡി എഴുതാൻ പറ്റില്ല. അപ്പോൾ താങ്കൾക്ക് ആ മാർക്ക് ലിസ്റ്റ്, താങ്കൾ ഈ സമൂഹത്തിൽ ഉള്ളതുപോലെ ഒരു ബാധ്യതയായി തീരും. അപ്പൊ തുടക്കം മുതൽ, അഡ്മിഷൻ മുതൽ പഠനത്തിന്റെ എല്ലാ പൂർത്തീകരണവും, അഡ്മിഷൻ തുടങ്ങുന്നത് മുതൽ പഠന പ്രക്രിയ പൂർത്തിയായി പരീക്ഷ എഴുതി റിസൾട്ട് കയ്യിൽ കിട്ടുന്നത് വരെ നിങ്ങൾക്ക് തീർച്ചയായും ഒരു അക്കാഡമിക് കൗൺസിലറിനെ, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു മെന്റർ, അങ്ങനെയുള്ള ഒരു ഗുരുവിന് മാത്രമേ നിങ്ങൾക്ക് കൃത്യമായി, മുമ്പേ പറഞ്ഞ പക്ഷികളിലൂടെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പൂർത്തീകരണം സാധിക്കുകയുള്ളൂ. ഈ പേരിൽ കുറെ തട്ടിപ്പുകാർ നിലവിലുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ നമ്മളുടെ ഒന്നാമത്തേതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്, റെഗുലർ ഡിഗ്രി പോലെയല്ല, റെഗുലർ പി ജി പോലെയല്ല. സർട്ടിഫിക്കറ്റുകൾ പലപ്പോഴും നമ്മെ പറ്റിക്കും. സർട്ടിഫിക്കറ്റുകൾ പറ്റിക്കും എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ 49% മാർക്കോടുകൂടിയാണ് വിജയിച്ചിരിക്കുന്നത്. 50% മാർക്കുള്ള ഒരു പി ജിക്ക് സെക്കൻഡ് ക്ലാസ് മാർക്ക് ഉണ്ടെങ്കിലേ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റൂ. 55% മാർക്കുണ്ടെങ്കിലേ നിങ്ങൾക്ക് പി എച്ച് ഡി നെറ്റ് ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് ബി എഡിനെ അതുപോലെ തന്നെ മറ്റു വലിയ വലിയ കോഴ്സുകളിലേക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് വേണം. പേരിന് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷെ സർട്ടിഫിക്കറ്റിന് മൂല്യമില്ലാത്ത ഒരു അവസ്ഥ. നല്ല മൂല്യം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വീഡിയോയിൽ ഇനി പറയുന്ന 9 കാര്യങ്ങൾ പരിപൂർണമായും മനസ്സിലാക്കുക. റെഗുലർ ക്ലാസുകൾ നമുക്ക് ലഭ്യമാകുന്നത് പോലെ തന്നെ ഇഗ്നോയിലെ സ്റ്റുഡൻസിന് ക്ലാസുകൾ വേണം. ഇഗ്നോയിലെ കുട്ടികൾക്ക് ക്ലാസുകൾ കിട്ടാൻ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും നല്ല കുറഞ്ഞ ഫീസിന് നൽകുന്ന മഹത്തായ സ്ഥാപനമാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്. എഴുതിയെടുത്തോളൂ. മുഹമ്മദ് മുബാറക് മാസ്റ്ററിനെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾ ഒരു വാട്സപ്പ് ചെയ്യുക. എഡ്ജിന്റെ നമ്പർ വേണം എന്നൊരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് അഡ്മിഷൻ എന്നുള്ളത് ചെയ്താൽ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഇന്ന് ഇന്ത്യയിൽ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ക്ഷേമം മാത്രം നൽകുന്ന ഒരു കൂട്ടം കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകൾ
പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റുകൾ, എം എ സൈക്കോളജി, അതുപോലെ തന്നെ എം എസ് സി സൈക്കോളജി, എം എസ് സി കൗൺസിലിംഗ് ആൻഡ് ഫാമിലി തെറാപ്പി തുടങ്ങിയ എം എസ് ഡബ്ല്യു തുടങ്ങിയ ഗംഭീര കോഴ്സുകൾ 70% കൂടുതൽ മാർക്കുകൾ വാങ്ങിച്ച വ്യക്തികൾ തരുന്ന നിർദ്ദേശങ്ങൾ. ഞാൻ എഗ്നോയിലെ എം എസ് സി സി എഫ് ടി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. 72.3% മാർക്കോടുകൂടി പാസ്സായതാണ്. ആധികാരികമായി പ്രൊഫഷണൽ കൗൺസിലറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇഷ്ടം പോലെ തിരക്കുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ടും ഞാൻ ഇത് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷണലിസ്റ്റുകളുടെ സേവനമാണ് നിങ്ങൾക്ക് ആവശ്യം. അപ്പൊ നല്ല സപ്പോർട്ട് വേണം. അതിന് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കൾക്ക് ഗുണം ചെയ്യും. മാത്രമല്ല പ്രൊഫഷണലായും താങ്കൾക്ക് നല്ല മാർക്കുകൾ കിട്ടാൻ നല്ല റഫറൻസ് മെറ്റീരിയൽ വേണം. ഇവിടെ റഫറൻസ് മെറ്റീരിയൽ കൊണ്ട് ഉദ്ദേശിച്ചത് ലേബർ ഇന്ത്യ പോലുള്ള റഫറൻസ് മെറ്റീരിയൽ ആണ്. അത് വെറും ഒരു കുറുക്കു വഴി അന്വേഷിക്കുന്ന റെഡി ടു റെക്കൺ മെത്തേഡ് അല്ല. അതിനെ രണ്ടും കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കുക. ഉത്തരേന്ത്യൻ ലോബി മലയാളത്തിൽ അടക്കം വാട്സപ്പ് ചെയ്ത് ടെലഗ്രാമിലൂടെ നിങ്ങൾ എല്ലാവരെയും പറ്റിക്കുന്ന കഥ ഞാൻ അടക്കം നമ്മളുടെ പ്രമുഖമായ ഒരു ചാനലിലെ വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നതാണ്. 15 രൂപ മുതൽ 100 രൂപ, 50 രൂപ, 2000 രൂപ, പിന്നെ സെക്ഷൽ ഹരാഷ്മെന്റ്, ഇങ്ങനെയുള്ള പല രീതിയിൽ നിങ്ങളുടെ പണത്തിന് മാത്രം, പണവും നിങ്ങളുടെ ശരീരവും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കാബാലികർ, കശ്മലന്മാർ, ആ വാക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉള്ളവർ നമ്മളുടെ മുമ്പിൽ വരുമ്പോൾ സ്വാഭാവികമായും അവർ തരുന്നിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഒട്ടും സ്വീകാര്യമല്ലാത്ത ചില സംഗതികൾ നമ്മളുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഉള്ളവർ നൽകുന്ന ഇൻഫർമേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്, സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്, സീഡ് ട്രസ്റ്റ് കേരള നൽകുന്ന ക്ലാസുകൾ, റഫറൻസ് മെറ്റീരിയൽ, ലേബർ ഇന്ത്യയുടെ പ്രത്യേകത എന്താണ്, സോൾവ്ഡ് അസൈൻമെന്റ് നമുക്ക് അതിൽ കിട്ടില്ല. ഒരിക്കലും സോൾവ്ഡ് അസൈൻമെന്റ് കിട്ടില്ല. സോൾവ്ഡ് അസൈൻമെന്റ് എന്ന് പറയുന്നത് തട്ടിപ്പാണ്. പക്ഷേ ഓരോ മുൻകാലത്തെ ചോദ്യ പേപ്പറുകൾ, പണ്ട് ജനാർദ്ദനൻ പിള്ളയുടെ ABC എന്ന് പറയുന്ന പുസ്തകം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ BSc മാത്സ് പഠിക്കുമ്പോൾ അതാണ് ഞങ്ങളുടെ ആധികാരികമായ ഗ്രന്ഥം. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തരുന്ന യഥാർത്ഥ പുസ്തകത്തിലെ ഓരോ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ സ്കൂളുകളിലെ 8, 9, 10, 1 ക്ലാസ് മുതൽ ഉണ്ടട്ടോ, 1 ക്ലാസ് മുതൽ 12 ക്ലാസ് വരെ സ്കൂളിൽ നൽകുന്ന പുസ്തകങ്ങളിലെ ഉള്ള എല്ലാ വിവരങ്ങളെയും വളരെ നല്ല രീതിയിൽ കാച്ചിക്കുറി സുപ്രധാനമായ സംഗതികൾ ഹൈലൈറ്റ് ചെയ്ത് നല്ല ഫോർമുല തന്ന് ഏറ്റവും എളുപ്പത്തിലാക്കി വളരെ മനോഹരമായി ലേബർ ഇന്ത്യ നമുക്ക് ഉത്തരങ്ങൾ തരുമ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പരീക്ഷകൾക്കുള്ള ഉത്തരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തരുന്നത് പോലെ നമ്മൾ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകൾ, അധ്യാപകർ തയ്യാറാക്കിയ നല്ല റഫറൻസ് മെറ്റീരിയൽസ് നമുക്ക് ലഭ്യമാണ്. അവ ഉപയോഗിച്ച് നല്ല രീതിയിൽ നമുക്ക് പാസ്സാകാം. ചുരുക്കി പറഞ്ഞാൽ രണ്ടെണ്ണമാണ് നമ്മൾ ടാർഗറ്റ് വെച്ചിരിക്കുന്നത് ഈ വീഡിയോയിൽ. ഒന്ന്, നല്ല മാർഗത്തിൽ അഡ്മിഷൻ. മറ്റൊന്ന്, നല്ല മാർക്കോടുകൂടിയുള്ള വിജയം. ഈ രണ്ടെണ്ണത്തിന്റെയും ഇടക്കുള്ള 10 കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളാണ് വീണ്ടും ഞാൻ ആവർത്തിച്ച് താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കണ്ടില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. മുഹമ്മദ് മുബാറക് മാസ്റ്ററിന് ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ എന്റെ സമയം, വിലയേറിയ സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ആദ്യ അവസരത്തിൽ തന്നെ നല്ല മാർക്ക് വാങ്ങണം. 3-ാമത്തെ പോയിന്റ്, വേണമെങ്കിൽ എഴുതിയെടുത്തോളൂ. കാരണം 40% മാർക്കുണ്ടെങ്കിൽ PG വിജയിച്ചു, 35% മാർക്കുണ്ടെങ്കിൽ ഡിഗ്രി വിജയിച്ചു. സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, ഡിപ്ലോമ പ്രോഗ്രാം, ഡിഗ്രി പ്രോഗ്രാം, UG, അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള എല്ലാം തന്നെ, BA, BSc, BCOM, ഡിപ്ലോമ പ്രോഗ്രാം, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, അപ്രീസിയേഷൻ പ്രോഗ്രാം, ഇതിനെല്ലാം തന്നെ 35 മാർക്കുണ്ടെങ്കിൽ നമുക്ക് പാസ്സാകാം. പക്ഷേ 35 മാർക്കുണ്ടായാൽ അടുത്ത ഒരു ഉയർന്ന ഘട്ടത്തിലേക്ക് താങ്കൾക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അവിടെ തന്നെ നമുക്ക് 60% കൂടുതൽ മാർക്ക് വേണം. പറ്റുകയാണെങ്കിൽ 70%, 80% മാർക്കുകൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വാങ്ങാൻ പറ്റും. നിങ്ങളുടെ അലസത, തട്ടിപ്പ് വീരന്മാരുടെ അടുത്തേക്ക് പോകുന്ന ഈ കുറുക്കു വഴി അന്വേഷിക്കുന്നത് അത് ഒഴിവാക്കിയാൽ മാത്രം മതി. എത്രയോ ആളുകൾ ഞാൻ പറയുന്ന വാക്കുകൾ കൃത്യമായി മനസ്സിലാക്കാതെ എന്നോട് തന്നെ കയർക്കുന്ന, തറുതല പറയുന്ന എത്രയോ ആളുകളുണ്ട്. അവസാനം ബൂമറാങ് പോലെ തിരിച്ച് മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ അടുത്തേക്ക് തന്നെ ഭവ്യതയോടുകൂടി വന്ന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, വളരെ കൃത്യമായി മനസ്സിലാക്കൂ. ഇവിടെ രണ്ട് വഴിയുണ്ട്.
ഞാനും നിങ്ങളും ഇവിടെ നിൽക്കുകയാണ്, രണ്ട് വഴിയുണ്ട്, ഞാനും നിങ്ങളും ഇവിടെ തന്നെ, നമുക്ക് രണ്ട് വഴിയുണ്ട്, ഞാനും നിങ്ങളും ഇവിടെ നിൽക്കുകയാണ്, ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ പറയുന്നു നിങ്ങൾ ഇങ്ങനെ പോകൂ എന്ന്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് അത് അയാൾ എന്തെങ്കിലും ഉദ്ദേശത്തിലാണ് പറഞ്ഞിട്ടുണ്ടാവുക എന്ന്, ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നത്. ഇവിടെ പോകുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ ദുരന്തമാണ്. നിങ്ങൾ ഇതുവരെ പോകുന്നു, പോയതിന് ശേഷം ഇത്രയും ദൂരം യാത്ര ചെയ്തു, ആ അത്രയും ദൂരം യാത്ര ചെയ്തത് രണ്ട് കൊല്ലമാണ്. ആ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം യാത്ര ചെയ്ത് നിങ്ങൾ ഒരു വലിയ പാതാളത്തിലേക്ക്, കുഴിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കി. നിങ്ങൾ അവിടുന്ന് തിരിച്ചു വരാൻ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഒന്നുമില്ല, എയറോപ്ലെയിൻ ഒന്നുമില്ല, നാസയിലെ സേവനമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾ അതുപോലെ രണ്ട് കൊല്ലം തിരിച്ച് ഇങ്ങോട്ട് വരണം. അപ്പൊ നാല് കൊല്ലം വേസ്റ്റായി. ആ നാല് കൊല്ലം കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ വീണ്ടും ഈ പഴയ സ്ഥാനത്ത് തന്നെയാണ്. അപ്പോഴാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ പറഞ്ഞ ഈ വഴിക്ക് പോകണം എന്നുള്ള ബുദ്ധി നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നു. ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ അതേ രണ്ട് കൊല്ലം നിങ്ങൾക്ക് ആവശ്യമായി വരുന്നു. ആദ്യമേ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കൊല്ലത്തിൽ നിങ്ങൾക്ക് സൂക്ഷ്മതയോടുകൂടി കാര്യം നേടാമായിരുന്നു. പക്ഷേ നിങ്ങൾ തറുതല പ്രവർത്തിച്ചു, നിങ്ങൾ ഈ വഴിയിലൂടെ പോയി, പറഞ്ഞത് കേട്ടില്ല. ആരെങ്കിലും പറയുന്നതല്ല, മുമ്പേ സഞ്ചരിച്ച പക്ഷിയാണ് പറയുന്നത്, അത് താങ്കൾ കേട്ടില്ല. താങ്കൾ ഈ വഴിക്ക് പോയി രണ്ട് കൊല്ലം നഷ്ടപ്പെടുത്തി, തിരിച്ചു വന്നു രണ്ട് കൊല്ലം നഷ്ടപ്പെടുത്തി, വീണ്ടും ഇത് നേടാൻ രണ്ട് കൊല്ലം നഷ്ടപ്പെടുത്തി. അങ്ങനെ മൂന്നിരട്ടി നഷ്ടമാണ് താങ്കൾക്ക് ഉണ്ടാകുന്നത്. അത്രക്കെല്ലാം പരീക്ഷിക്കാനുള്ള സാമ്പത്തിക ശേഷി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ എന്താണ് ഇന്ത്യയിലെ ഏറ്റവും സുപ്രതിഷ്ഠിതനായ ഒരു ധനകാര്യന്റെ മക്കളാണോ? ഒരിക്കലുമല്ല. നിങ്ങളുടെ പേര് 100 ഏക്കർ സ്ഥലവും 10 കോടി രൂപ ബാങ്ക് ഡെപ്പോസിറ്റും ഉണ്ടോ? നിങ്ങളുടെ രക്ഷിതാക്കൾക്കുണ്ടോ? നമ്മളെല്ലാവരും പാവപ്പെട്ടവരാണ്. പാവപ്പെട്ടവർക്കുള്ള സന്ദേശമാണ് മുബാറക് മാസ്റ്റർ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നല്ല സപ്പോർട്ട് വേണം. എവിടെ നിന്നാണ് സപ്പോർട്ടുകൾ കിട്ടുക? മാർക്ക് ലിസ്റ്റ് പറ്റിക്കാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഒന്ന്, നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ നല്ല ക്ലാസുകൾ. ഇഗ്നോ ക്ലാസുകൾ നാമമാത്രമായ ക്ലാസുകളാണ് തരുന്നത്. എഴുതിയെടുത്തോളൂ, ഇഗ്നോയെ കുറ്റപ്പെടുത്തുകയില്ല. ഇഗ്നോയുടെ സെറ്റപ്പേ അങ്ങനെയാണ്. 4 ക്രെഡിറ്റിന് 5 ക്ലാസ്, 5 ക്ലാസ്, 4 ക്രെഡിറ്റിന് 5 ക്ലാസ്, 6 ക്രെഡിറ്റിന് 8 ക്ലാസ്, 8 ക്രെഡിറ്റിന് 10 ക്ലാസ്, അത്രയും നിങ്ങൾക്ക് കിട്ടൂ. ആ 10 ക്ലാസ് കൊണ്ട് നിങ്ങൾ ഒരു ആൾജിബ്ര എങ്ങനെ പഠിക്കും? നിങ്ങൾക്ക് ബി 181, 182 എന്നുള്ള പേപ്പർ നിങ്ങൾ എങ്ങനെ പഠിച്ചു തീർക്കും? MAPCയിലെ നിങ്ങൾക്ക് റിസർച്ച് മെത്തഡോളജി എന്നുള്ളത് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ളത് നിങ്ങൾ എങ്ങനെ പഠിച്ചു തീർക്കും വെറും 10 ക്ലാസ്സിൽ? 8 ക്രെഡിറ്റ് അല്ലെങ്കിൽ 6 ക്രെഡിറ്റ് 8 ക്ലാസ്സിൽ നിങ്ങൾ എങ്ങനെ അത് പഠിച്ചു തീർക്കും? നിങ്ങൾക്ക് നിർബന്ധമായും ഒരു അക്കാഡമിക് കൗൺസിലറിന് ആവശ്യമുണ്ട്. ഒപ്പം തന്നെ നല്ല പഠന സാമഗ്രി വേണം. ഒപ്പം തന്നെ പഠന റെഫറൻസ് മെറ്റീരിയൽ വേണം. നല്ല ക്ലാസ് വേണം. ഇത് നൽകുന്നത് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഔദ്യോഗികമായ സൈക്കോളജിസ്റ്റുകളും ഉയർന്ന റാങ്കിലുള്ള അധ്യാപകരും തയ്യാറാക്കിയിട്ടുള്ള ക്ലാസുകൾ, അതുപോലുള്ള അവർ തയ്യാറാക്കിയിട്ടുള്ള റെഫറൻസ് മെറ്റീരിയലിന്റെ വാക്ക് മനസ്സിലാക്കുക. അത് കുറിക്കൊള്ളുന്ന കുഞ്ഞു നോട്ടല്ല. ലേബർ ഇന്ത്യയൊക്കെ വാങ്ങിച്ച് നമ്മൾ നല്ല മാർക്കോടുകൂടി പാസ്സായത് ഓർമ്മയുണ്ടല്ലോ. അതുപോലെയുള്ള നല്ല 13 കാര്യങ്ങളുള്ള ഏറ്റവും ഗുണപ്രദമായുള്ള ലേബർ ഇന്ത്യ പോലുള്ള റെഫറൻസ് മെറ്റീരിയൽ നമുക്ക് ലഭ്യമാണ്. അത് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് സീഡ് ട്രസ്റ്റ് കേരള പ്രത്യേകം തയ്യാറാക്കിയ ആ സംഗതികൾ നമുക്ക് എന്തുകൊണ്ടും ഗുണപ്രദമാണ്. മൂന്നാമത്തെ സംഗതി, ആദ്യ അവസരത്തിൽ തന്നെ നല്ല മാർക്കുകൾ വാങ്ങണം. മാർക്ക് ലിസ്റ്റ് പറ്റിക്കപ്പെടും. 49% മാർക്കുണ്ടെങ്കിൽ പോരാ. 70%, 75%, 80% മാർക്ക് വാങ്ങാൻ there is no any shortcut. ഒരു ഷോർട്ട് കട്ടും നമ്മുടെ ഇടയിലില്ല. നമ്മൾ നിർബന്ധമായും എഴുതി പിടിപ്പിക്കുക തന്നെ വേണം. പാൽപായസം പോലെയായിരിക്കണം പരീക്ഷ. നേരത്തെ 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 പ്രാക്ടീസ് ചെയ്ത് പരീക്ഷാ ഹാളിൽ പുഞ്ചിരിയോടുകൂടി ഒരു ചോദ്യം, ഈ ചോദ്യമാണോ? ഇത് ഞാൻ അവിടെ കണ്ടതാണല്ലോ, എനിക്ക് ആ സാർ പറഞ്ഞു തന്നതാണല്ലോ, ഓ ഇതാണോ? അങ്ങനെ 3 മണിക്കൂർ എഴുതേണ്ട പരീക്ഷയെ നിങ്ങൾ 2.5 മണിക്കൂറിൽ എഴുതി തീർക്കാനുള്ള മോർ പ്രാക്ടീസസ്, കൂടുതൽ കൂടുതൽ പ്രാക്ടീസസ് കിട്ടണം. നല്ല പണിക്കാരന് നല്ല പണി കിട്ടും, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. അത് ഓർക്കുക, അക്ഷരം പണി തന്നെയാണ്. നല്ല പണിക്കാരന് നല്ല പണി കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു തൂൺ
ഒരു വലിയ കൊട്ടാരം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. വലിയ കൊട്ടാരം നിർമ്മിക്കുന്നു, ആ കൊട്ടാരം നിർമ്മിക്കാൻ വെറുതെ ഭൂമിയുടെ മുകളിൽ കയറി ഇങ്ങനെ കമ്പികളൊക്കെ വെച്ചിട്ട് സിമെന്റ് ഒക്കെ വെച്ച് പില്ലർ ഇങ്ങനെ കെട്ടി നമ്മളിങ്ങനെ ബ്ലോക്കുകളൊക്കെ വെച്ച് കൊട്ടാരം കെട്ടിയാൽ പോരാ, ആ കാണുന്ന കൊട്ടാരത്തിന് ആനുപാതികമായി ഭൂമിക്ക് അടിയിൽ പത്ത് ഇതിന് പ്രൊപ്പോർഷനലായി ഇതിനെ ഇതിന്റെ അത്രയും പകുതിയിലേറെ നല്ല വിസ്തൃതിയുള്ള ഇതിന്റെ വീതിയേക്കാൾ ഇതിന്റെ വിസ്തൃതിയേക്കാൾ ഗ്രൗണ്ട് ഫ്ലോറിന്റെ വിസ്തൃതിയേക്കാൾ കൂടുതൽ ഇരട്ടി വിസ്തൃതിയുള്ള ഗ്രൗണ്ട് ഫ്ലോറിലെ നല്ല ഫൗണ്ടേഷൻ നിങ്ങൾ ഇടേണ്ടതുണ്ട്. ആ നല്ല ഫൗണ്ടേഷൻ ലോകത്ത് ആരും കാണില്ല. കാണുന്നത് ആരാണ്? ഈ 35 രൂപയുടെ സൊല്യൂഷൻ, ഈ 35 രൂപയുടെ പറ്റിക്കുന്ന ഒരുത്തൻ, റെഡി ടു റെക്കൺ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പക്ഷെ മാർക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? അറിവില്ലല്ലോ. പൊട്ടന്മാരായി ഇന്റർവ്യൂ ബോർഡിൽ പോയി നിൽക്കാനാണോ നിങ്ങളുടെ ജീവിതം? ഇന്റർവ്യൂ ബോർഡിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് കയ്യിൽ വെച്ചുകൊണ്ട് ഇത് എന്താണ് എന്ന് ചോദിക്കുമ്പോ അയ്യോ എന്റെ റെഡിമെയ്ഡ് ഉത്തരമേ എന്ന് പറഞ്ഞ് തല നോക്കിയാൽ വല്ല കാര്യമുണ്ടോ? അയ്യോ എന്റെ റെഡി ടു റെക്കൺ, ഞാൻ വലിയ തിരക്കിലായിരുന്നു, ആ തിരക്കിന്റെ ഇടയിൽ ഞാൻ ഈ ഒരു മെറ്റീരിയൽ വാങ്ങിച്ച് ഞാൻ അങ്ങനെ കൊടുത്തു, എന്നിട്ട് ഞാൻ പാസ്സായ ഒരു മണ്ടനാണ് എന്ന് സ്വയം ആ നിമിഷം തോന്നണോ? ഒരിക്കലുമല്ല. നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്, നിങ്ങൾ ചിന്തിക്കേണ്ട വ്യക്തിയാണ്, നിങ്ങൾ മലയാളിയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബുദ്ധിയും വിവരവും വിവേകവും മൂന്നും വേറെയാണ് കേട്ടോ, മൂന്നും വേറെയാണ്. ബുദ്ധിയും വിവരവും വിവേകവുമുള്ള അന്തസ്സുള്ള മലയാളിയാണ്. അതുകൊണ്ട് തന്നെ അന്തസ്സുള്ള ഈ വാക്കുകൾ താങ്കൾ നിർബന്ധമായും പാലിക്കുക. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് തരുന്ന റെഫറൻസ് മെറ്റീരിയലിലൂടെ നല്ല മാർക്ക് ആദ്യാവസരത്തിൽ തന്നെ വാങ്ങാൻ പ്രാക്ടീസ് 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 മോർ പ്രാക്ടീസ് മോർ പ്രാക്ടീസ് മോർ പ്രാക്ടീസ് റീഡ് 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 റൈറ്റ് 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 റിപ്പീറ്റ് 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 റിഹേഴ്സൽ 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 റീഇൻഫോഴ്സ് എന്താ റീഇൻഫോഴ്സ് പ്രബലപ്പെടും പ്രബലപ്പെടും പ്രബലപ്പെടും. നിങ്ങളുടെ ആശയം പ്രബലപ്പെടുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെയുള്ള ആശയം പ്രബലപ്പെടാൻ നിങ്ങൾക്ക് തീർച്ചയായും ഇത് വേണം. നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ വന്ന് ജയിച്ചതിന് ശേഷം എനിക്ക്, അല്ലെങ്കിൽ തോറ്റതിന് ശേഷം പരീക്ഷ എഴുതിയതിന് ശേഷം എനിക്ക് ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് ഇങ്ങനെ ആയിപ്പോയി, ഞാൻ ആ പരീക്ഷയ്ക്ക് ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ചില ഗ്രൂപ്പുകളുണ്ട്. ഞാൻ ഇഗ്നോയെ വാനോളം പുകഴ്ത്തുകയല്ല, സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നു. നിങ്ങളെ ഞാൻ ഇകഴ്ത്തുകയല്ല, സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നു. നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ എന്താണ് ചെയ്യുന്നത്? അവർക്ക് ഒരു കരിക്കുലമുണ്ട്, ആ കരിക്കുലം അനുസരിച്ച് ഒരു സിലബസുമുണ്ട്. നിങ്ങൾ ആദ്യത്തെ ദിവസം കോളേജിൽ പോകുമ്പോൾ ആ സിലബസിന് മുന്നിൽ തന്നുകൊണ്ട് ആ സമയമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ആ സിലബസിൽ നിന്ന് വരാൻ സാധ്യതയുള്ളത് ഇന്നത് ഇന്നതാണ്, ഇന്നത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി എന്നുള്ള ചിന്തയുള്ളവരാണ് നമ്മൾ റെഗുലർ കോളേജുകളിൽ പഠിക്കുന്നവർ. അവർ യഥാർത്ഥ പോർഷനെ, യഥാർത്ഥ കരിക്കുലത്തെ ഒന്നും കൂടി ചുരുക്കി അതിന്റെ അകത്തു നിന്നുള്ള ചോദ്യങ്ങൾ തന്ന് അങ്ങനെ പാസ്സാക്കി പാസ്സാക്കിയാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്. അങ്ങനെ പാസാക്കിയ ആ ഒരു ചിന്താഗതിയോടുകൂടിയാണ് നിങ്ങൾ ഇഗ്നോയെ കാണുന്നത്. ഇഗ്നോയിലെ ടെക്സ്റ്റ് മെറ്റീരിയലിലെ A to Z എല്ലാം, there is no any shortcut. നിങ്ങളെ ഒരിക്കലും അത് കുറച്ചു തരില്ല. ഇന്നതാണ് ഏറ്റവും കൂടുതൽ എന്നല്ല, അത് മുതൽ ഇതുവരെ എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾ പറയൂ. ഹൈക്കോടതിയിലേക്കും അതുപോലെ തന്നെ മറ്റു പല കോടതികളിലേക്കും മറ്റു പല വ്യവഹാരങ്ങളിലേക്കും പോയി നിങ്ങൾ എന്തിന് സമയം നഷ്ടപ്പെടുത്തണം? സുഹൃത്തുക്കളെ, ഞാൻ അത്തരത്തിലുള്ള മൂവ്മെന്റിനെ എതിരല്ല. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു പോയി, അതാണ് വിഷയം. ഞാൻ നിങ്ങളോടൊപ്പമാണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ നിലകൊള്ളുന്നത്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി മാത്രമാണ് മുബാറക് മാസ്റ്റർ നിലകൊള്ളുന്നത്. നിങ്ങൾക്ക്